'Cause I've been living life right like I could just die any minute. Going for a ride down the side, PCH, country limit. I don't need a guide, follow lights, take me where I wanna visit. Are you alive? Or just breathing? 'Cause I've been living life right like I could just die any minute. Going for a ride down the side, PCH, country limit. I don't need a guide, follow lights, take me where I wanna visit. Are you alive? Or just breathing? Flashing red lights, driving at night, windowless ride, feeling alive. Nothing in sight, forever in flight. Follow those lines, we'll make it this time. Blurry street lights, work as a guide to memories that we're making tonight. Oh yeah, we'll make it tonight. Yeah. I'll do anything that I feel like I wanna do. I'm living life like I got nothing left to prove. No end in sight, just always. കഴിഞ്ഞ വർഷം പുതിയ ഗൂർഖ പുറത്തിറക്കിയതിനു പിന്നാലെ ഓഫ് റോഡ് ഫോക്കസ് SUVയുടെ ദൈർഘ്യമേറിയതും 5 ഡോർ പതിപ്പും അണിയറയിലൊരുക്കുന്ന തിരക്കിലാണ് നിർമ്മാതാക്കളായ ഫോഴ്സ് മോട്ടോഴ്സ്. പരീക്ഷണയോട്ടം നടത്തുന്ന ഈ പതിപ്പിന്റെ വിവരങ്ങളും ചിത്രങ്ങളും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ 5 ഡോർ പതിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഈ വർഷം തന്നെ ഗൂർഖയുടെ 5 ഡോർ പതിപ്പ് പുറത്തിറക്കുമെന്ന് ഉറപ്പിക്കാം. 13.59 ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് പുതുതലമുറ ഗൂർഖയെ കമ്പനി അവതരിപ്പിക്കുന്നത്. ഗൂർഖയുടെ ഏറ്റവും പുതിയ ആവർത്തനം 3 ഡോർ കോൺഫിഗറേഷനുള്ള ഉപയോഗപ്രദമായ വിനോദ വാഹനത്തിന്റെ ഐഡന്റിറ്റി നിലനിർത്തിയെങ്കിലും കോമ്പാക്ട് ഓഫ് റോഡർ നിരവധി അപ്ഡേറ്റുമായിട്ടാണ് വന്നത്. ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഗൂർഖയുടെ 5 ഡോർ സ്പെക് വികസിപ്പിക്കുകയാണെന്ന് ഫോഴ്സ് സ്ഥിരീകരിച്ചിരുന്നു. ഈ പുതിയ വലിയ ഗൂർഖ വേരിയന്റ് പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഷോറൂമുകളിൽ എത്തുമെന്നാണ് സൂചന. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് പുതിയ ഗൂർഖ 5 ഡോർ ഇതിനകം വിൽപ്പനയിലുള്ള 3 ഡോർ മോഡലിന്റെ നീട്ടിയ പതിപ്പാണ്. സാധാരണ ഗൂർഖയുടെ സി ലാഡർ ഫ്രെയിം ആർക്കിടെക്ചറിന്റെ സ്ട്രക്ചർഡ് പതിപ്പിനെ അടിസ്ഥാനമാക്കിയുള്ള നീളമേറിയ വേരിയന്റ് ആണ്. 5 ഡോർ ഗൂർഖയ്ക്ക് ഏകദേശം 2.8 മീറ്റർ വീൽ ബേസ് ഉണ്ടാകുമെന്നാണ് സൂചന. ഇത് 3 ഡോർ മോഡലിനേക്കാൾ 400 mm നീളമുള്ളതാണ്. അധിക ദൈർഘ്യത്തിനു പുറമെ 5 ഡോർ ഗൂർഖയ്ക്ക് സമാനമായ ഡിസൈനും ചില ബോഡി പാനലുകളും 3 ഡോർ പതിപ്പുമായി പങ്കിടുകയും ചെയ്യും. 5 ഡോറുകളുള്ള ഗൂർഖയ്ക്ക് അതേ സെറ്റ് ടെയിൽ ലാമ്പുകളും ടെയിൽ ഗേറ്റും ലഭിക്കുന്നു. സാധാരണ ഗൂർഖയ്ക്ക് ലഭിക്കുന്ന പിൻ ബമ്പർ ഈ പതിപ്പിന് ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. സാധാരണ ഗൂർഖയ്ക്ക് പിന്നിൽ 2 ക്യാപ്റ്റൻ സീറ്റുകൾ ലഭിക്കുന്നു. ഇത് 4 സീറ്റർ SUV മാത്രമാക്കി മാറ്റുന്നു. എന്നിരുന്നാലും 5 ഡോറുകളുള്ള ഗൂർഖ മധ്യനിരയിൽ ബെഞ്ച് സീറ്റുകളോടെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ 3-ാം നിരയിൽ 2 സീറ്റുകൾ കൂടി ലഭിക്കും. നിലവിലെ മോഡലിൽ വാഗ്ദാനം ചെയ്യുന്ന 91 bhp കരുത്തും 250 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന അതേ മെഴ്സിഡീസ് സോഴ്സ് 2.6 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് 5 വാതിലുകളുള്ള ഗൂർഖയ്ക്ക് കരുത്തു പകരുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഭാവിയിൽ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന താറിന്റെ 5 ഡോർ പതിപ്പും മഹീന്ദ്ര വികസിപ്പിക്കുന്നുണ്ട്. അതുപോലെ മാരുതി സുസുക്കിയും ജിംനിയുടെ 5 ഡോർ പതിപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത വർഷം എപ്പോഴെങ്കിലും വിപണിയിൽ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.